കുരിശ് ആത്മസമർപ്പണത്തിന്റെ പ്രതീകം എന്ന ആപ്തവാക്യവുമായി 55-ാമത് കുരിശുമല തീർത്ഥാടനം ആരംഭിച്ചു. അൻപത്തിയഞ്ചാമത് കുരിശുമല തീർത്ഥാടനം ആരംഭിച്ചു. ഏകദേശം 25 ലക്ഷം പേരാണ് കഴിഞ്ഞ വർഷം കുരിശുമല തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. KCYM സംഘടിപ്പിച്ച യുവജന പദയാത്ര കുരിശുമലയിലെത്തിയ ശേഷം നെയ്യാറ്റിങ്കര രൂപതാമത്രാൻ അഭിമന്യ വിൻസെന്റ് സാമുവൽ പിതാവ് കൊടി ഉയർത്തി തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിയിൽ രൂപതാമത്രാൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഈ വർഷത്തെ കുരിശുമല യാത്രയ്ക്ക് വന്നെത്തുന്ന എല്ലാ വിശ്വാസികൾക്കും ദൈവമക്കൾക്കും ധാരാളമായ അവരെല്ലാവരും ആഗ്രഹിക്കുന്ന സർവവിധ നന്മകളും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയും ആശംസയും. ഇന്ന് ഈ സന്ധ്യയിൽ പ്രഥമ ബലി അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനും ദൈവാനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുവാനും എത്തിയിരിക്കുന്ന നിങ്ങളെ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും മാർഗത്തിലൂടെ നയിക്കട്ടെ. ദൈവം നിങ്ങൾക്ക് ഹൃദയ സമാധാനവും ആഹ്ലാദവും നൽകുമാറാകട്ടെ. നെയ്യാറ്റിൻകര രൂപതയിലെ ഫൊറോന കൗൺസിലുകൾ രൂപീകരിച്ചു. ഇന്നത്തെയും ചരിത്രത്തിന്റെയും ഭാഗമായി തീർന്നിലേക്ക് വേണ്ടി നിങ്ങൾ അറിയാതെ നിങ്ങളെ തന്നെ ദൈവം ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുക. ഏത് ദൗത്യമാണ് എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ചില അജപാലിന്റെ ശുശ്രൂഷ
ചിലർക്ക് സാമൂഹ്യ പ്രവർത്തന ശുശ്രൂഷ, വിദ്യാഭ്യാസ ശുശ്രൂഷ, യുവജന ശുശ്രൂഷ, ദമ്പതിമാർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ, ഫിനാൻസ് സാമ്പത്തിക കാര്യങ്ങൾ നോക്കേണ്ട ശുശ്രൂഷ, സെക്രട്ടറി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് BCC-യുടെയും ഇടവകയുടെയും കോർഡിനേറ്റർ പ്രവർത്തിക്കുക, സിവിലൈസേഷൻ വർക്കിലൂടെ ഉപദേശിമാരുടെ സേവനങ്ങൾ ചെയ്യുക. ഇങ്ങനെ വ്യത്യസ്തമായ തരങ്ങളിലേക്ക് ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുക. കർത്താവിന്റെ ശരീരത്തിലെ വിവിധങ്ങളായ അവയവങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഒറ്റ ശരീരമായിട്ടതിലേക്ക് വേണ്ടി യേശുവിന്റെ പ്രബോധനം അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിലേക്ക് വേണ്ടി യേശു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുക. നെയ്യാറ്റിൻകര രൂപതയുടെ വിവിധ ഫൊറോന കൗൺസിലുകൾ രൂപീകരിച്ചു. കട്ടക്കോട് ഫൊറോനയിൽ നടന്ന ഫൊറോന കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് കെ പീറ്റർ നേതൃത്വം നൽകി. നെയ്യാറ്റിൻകര രൂപതയുടെ വിവിധ ഫൊറോന കൗൺസിലുകൾ. കട്ടക്കോട് ഫൊറോന കൗൺസിൽ ഭാരവാഹികൾ: പ്രസിഡന്റ് റവറൻഡ് ഫാദർ വിൻസെന്റ് കെ പീറ്റർ, വൈസ് പ്രസിഡന്റ് ശ്രീ ജോർജ് കട്ടക്കോട്, സെക്രട്ടറി ഫാദർ ബിനൂറ്റി, ജോയിന്റ് സെക്രട്ടറി ക്രിസ്തുദാസ് മൈലാടി, ഖജാഞ്ചി ഡോക്ടർ ജോയ് ജോൺ പൂവച്ചൽ. നെയ്യാറ്റിൻകര ഫൊറോന കൗൺസിൽ ഭാരവാഹികൾ: പ്രസിഡന്റ് റവറൻഡ് ഫാദർ വി പി ജോസ്, വൈസ് പ്രസിഡന്റ് ശ്രീ വർഗീസ് പുത്തൻകട, സെക്രട്ടറി ഫാദർ ജോസ് റീജസ്, ജോയിന്റ് സെക്രട്ടറി കോൺഗ്ലീൻ അമ്മാനിമല, ഖജാഞ്ചി ചിന്നപ്പൻ കമ്പുകിൻകോട്. വ്ളാത്താങ്കര ഫൊറോന കൗൺസിൽ ഭാരവാഹികൾ: പ്രസിഡന്റ് റവറൻഡ് ഫാദർ സി ടി രാജ്, വൈസ് പ്രസിഡന്റ് സാലിയ ദാസ്, ജോയിന്റ് സെക്രട്ടറി നേഷൻ ആറ്റുപുറം, ഖജാഞ്ചി പോൾ നെടുവിള. ഉണ്ടങ്കോട് ഫൊറോന കൗൺസിൽ ഭാരവാഹികൾ: പ്രസിഡന്റ് റവറൻഡ് ഫാദർ ജോണി കെ ലോറൻസ്, വൈസ് പ്രസിഡന്റ് വർഗീസ് മഞ്ചവിളാകം, സെക്രട്ടറി ഫാദർ ജോസ് മുട്ടത്താൻ, ജോയിന്റ് സെക്രട്ടറി ശ്രീമതി ഫിലോമിന ചാമവിള, ഖജാഞ്ചി ടൈറ്റസ് ചെമ്പൂർ. മുതിയാവിള സെന്റ് ആൽബർട്ട് സ്കൂളിലെ പുതിയ മന്ദിരം ആശീർവദിച്ചു. ും പ്രാപ്തരാക്കണമേ. അങ്ങനെ അങ്ങേ സ്നേഹവും അങ്ങേ പരിപാലനയും ഇവർക്കെന്നും ലഭിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുതിയാവിള സെന്റ് ആൽബർട്ട് സ്കൂളിലെ പുതിയ മന്ദിരം ആശീർവദിച്ചു. നെയ്യാറ്റിൻകര രൂപതാമെത്രാൻ അഭിമന്യ വിൻസെന്റ് സാമുവൽ പിതാവ് ആശീർവാദ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ മോൺസിഞ്ഞൂർ ജി ക്രിസ്തുദാസ്, ലോക്കൽ മാനേജർ ഫാദർ ഷായ്മോൻ, ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് കെ പീറ്റർ, കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോസ് റാഫേൽ തുടങ്ങിയവർ പങ്കെടുത്തു. ആശീർവാദത്തിനു ശേഷം സ്കൂൾ വാർഷികം ആഘോഷിച്ചു. രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ഇതെല്ലാം മാറിപ്പോയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ അതിന് വിദ്യാഭ്യാസ രംഗത്ത് അതോടൊപ്പം ഡിസ്പെൻസറികളും അവർ തുടങ്ങി വെച്ച ഒരു കാര്യമാണ്. സിസ്റ്റേഴ്സിനെല്ലാം ഏൽപ്പിച്ച് ഡിസ്പെൻസറിയെല്ലാം തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലൂടെയും ഒരു സംസ്കാര സമ്പന്നമായ ഒരു ജനത രൂപപ്പെട്ട് വരണമെന്നും അതിലൂടെയും സാംസ്കാരികമായി വളർച്ച മുന്നോട്ട് വരുമ്പോൾ അന്ധവിശ്വാസങ്ങളും അത് അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിനെന്ത് നിർമ്മാർജ്ജനം ചെയ്യണമെന്നും ജനങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ആ സമീപനങ്ങൾ സ്വീകരിക്കണമെന്നും ഉള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. KCOM കുരിശുമല തീർത്ഥാടന വിളംബര ബൈക്ക് റാലി സംഘടിപ്പിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവം അനുസ്മരിക്കുന്ന ദിനങ്ങളാണ് കുരിശുമല ആഘോഷ ദിനങ്ങൾ. ഈ വർഷം മാർച്ച് മാസം 21-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള കുരിശുമല തീർത്ഥാടനത്തിൻ്റെ സൂചനയായി
നെയ്യാറ്റിൻകര രൂപത കെ സി എം അംഗങ്ങൾ നടത്തുന്ന പുരുഷനര യാത്ര ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയും അതിനുള്ള ആശംസകൾ നേരുകയും ചെയ്യുന്നു. 55-ാമത് കുരിശുമല തീർത്ഥാടനത്തിന്റെ മുന്നോടിയായി കെ സി വൈ എം കുരിശുയാത്ര ബൈക്ക് റാലി സംഘടിപ്പിച്ചു. നെയ്യാറ്റിൻകര രൂപതാമെത്രാൻ അഭിമന്യ വിൻസെന്റ് സാമുവൽ പിതാവ് ബിഷപ്സ് ഹൗസിന് മുന്നിൽ യാത്ര ഉദ്ഘാടനം ചെയ്തു. നെയ്യാറ്റിൻകര രൂപതയിലെ വിവിധ ഫറോനകളിൽ പര്യടനം നടത്തിയ കുരിശുയാത്ര 18-ാം തീയതി ത്രേസ്യാപുരത്ത് സമാപിച്ചു. പരിപാടിയിൽ കെ സി വൈ എം രൂപത ഡയറക്ടർ ഫാദർ റോബർട്ട് വിൻസെന്റ്, കെ സി വൈ എം സംസ്ഥാന സെക്രട്ടറി ബിജോയ്, കെ സി വൈ എം രൂപത പ്രസിഡന്റ് സന്തോഷ്, ജനറൽ സെക്രട്ടറി ഷിജു ഡി, രൂപത ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുരിശ് ആത്മസമർപ്പണത്തിന്റെ പ്രതീകം എന്ന വിഷയം ഉദ്ധരിച്ചുകൊണ്ട് 55-ാമത് കുരിശുമല തീർത്ഥാടനം ആരംഭിക്കുകയാണ്. 21, 22, 23, 24, 25 തീയതികളിലും ഏപ്രിൽ മാസം 6-ാം തീയതിയുമായി നടത്തപ്പെടുന്ന തീർത്ഥാടനത്തിന് 100,000-ലധികം ജനങ്ങൾ പങ്കെടുത്ത് കുരിശിൻ്റെ പരിപാലനം ജീവിതത്തിൽ ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി നെയ്യാറ്റിൻകര കെ സി വൈ എം സമിതി നെയ്യാറ്റിൻകരയിലെ മുഴുവൻ യുവജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് രൂപതയിലെ 250-ഓളം വരുന്ന ദേവാലയങ്ങൾ സഞ്ചരിച്ച് ഈയൊരു തീർത്ഥാടന വിഷയം ഇടവകകളിലേക്കും യുവജനങ്ങളിലേക്കും പകർന്നു നൽകുകയും ഈ പ്രദേശവാസികളെ ആസകലം കുരിശുമലയിലേക്ക് സ്വാഗതം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ 16, 17, 18 തീയതികളിൽ ബൈക്ക് റാലി സംഘടിപ്പിക്കുകയാണ്. പ്രതിഭാ പോഷണം സെലക്ഷൻ ക്യാമ്പ് 31 നടക്കും. പാലകൻ പ്രേക്ഷകർക്ക് നമസ്കാരം. നെയ്യാറ്റിൻകര രൂപത വിദ്യാഭ്യാസ ശുശ്രൂഷ 2003 മുതൽ നടത്തുന്ന ഒരു പരിശീലന പരിപാടിയാണ് പ്രതിഭാ പോഷണം. നെയ്യാറ്റിൻകര രൂപതയിലുള്ള അനേകം മിടുക്കരായ വിദ്യാർത്ഥികൾ ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും അനേകം സമ്മാനങ്ങൾ വാരിക്കൂട്ടാറുണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥികൾക്ക് പോലും പലപ്പോഴും സിവിൽ സർവീസ് തലത്തിൽ ഉയരാറാൻ സാധിക്കാതെ പോകാറുണ്ട്. വേണ്ടതായ പരിശീലനം ഈ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാത്തതുകൊണ്ടാണ് ഒരു IAS-കാരനെയോ IPS-കാരനെയോ ഈ നാട്ടിൽ നിന്ന് സൃഷ്ടിക്കപ്പെടാൻ സാധിക്കാതെ പോയത്. ഇത് മനസ്സിലാക്കി നെയ്യാറ്റിൻകര രൂപത വിദ്യാഭ്യാസ ശുശ്രൂഷ ആരംഭിച്ച ഒരു പരിശീലന പരിപാടിയാണ് പ്രതിഭാപോഷണം. ഓരോ വർഷവും 4-ാം ക്ലാസ് കഴിയുന്ന മിടുക്കരായ കുട്ടികളെ കണ്ടെത്തുകയും അതേ തുടർന്ന് 12 വർഷക്കാലം അവധിക്കാല ക്യാമ്പുകളിലൂടെ അവർക്ക് പരിശീലനം നൽകി വരുന്നു. ഇന്ന് 500-ഓളം കുട്ടികൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലായി അവർക്ക് പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ പുതിയതായി ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി 31 മാർച്ച് നെയ്യാറ്റിൻകര ലോഗോസ് പാസ്റ്റർ സെൻട്രൽ വെച്ച് സെലക്ഷൻ സെമിനാർ നടക്കുകയാണ്. ഈ വർഷം 4-ാം ക്ലാസ് കഴിയുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സെലക്ഷൻ സെമിനാറിൽ പങ്കെടുക്കാൻ സാധിക്കുക. അന്നേ ദിവസം അവർക്ക് 4 IQ ടെസ്റ്റുകളും 1 ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും നടത്തും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികളെയാണ് പ്രതിഭാപോഷണം ക്യാമ്പുകളിലേക്ക് ക്ഷണിക്കുക. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ ക്യാമ്പുകളിൽ അവർക്ക് പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഈ നാട്ടിൽ നിന്ന് അനേകം സിവിൽ സർവീസ് തലത്തിലേക്ക് അനേകർ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു.